ഹായ് കൂട്ടുകാരെ എല്ലാവർക്കും ചിൽഡ്രൻസ് വേൾഡിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം നമുക്കിന്ന് മനോഹരമായ ഒരു കഥ കേട്ടാലോ പഞ്ചതന്ത്ര കഥകൾ വിട്ടികളായ ഒരു രാജാവിനെയും മന്ത്രിയെയും വേട്ടക്കാരനെയും ഒരു സ്വർണ്ണ പക്ഷിയെയും കുറിച്ചുള്ള ഒരു കഥയാണ് കഥയുടെ പേരെന്താണെന്ന് അറിയണ്ടേ വിട്ടികളുടെ ലോകം കഥ കേൾക്കാം പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു വലിയ മരത്തിൽ സ്വർണ്ണ തൂവലുള്ള ഒരു പക്ഷി താമസിച്ചിരുന്നു ആ പക്ഷിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു ഒരിക്കൽ വേട്ടക്കാരൻ മരത്തിന്റെ ശിഖരത്തിൽ തിളങ്ങുന്ന സ്വർണ്ണതരികൾ കണ്ട് ആശ്ചര്യപ്പെട്ടു ഇത് എങ്ങനെയാണ് ഇവിടെ എത്തിയത് അയാൾ പെട്ടെന്ന് നിരത്തു കിടക്കുന്ന സ്വർണ്ണതരികൾ എടുക്കാൻ തുടങ്ങി പെട്ടെന്ന് പക്ഷിയുടെ മലമൂത്ര വിസർജനം വീണ്ടും നിലത്ത് വീഴാൻ തുടങ്ങി അത് സ്വർണ്ണത്തിലേക്ക് മാറിയ ഉടൻ വേട്ടക്കാരന് അവന്റെ സന്തോഷം ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല അവൻ ചാടി മുകളിലേക്ക് നോക്കിയപ്പോ പക്ഷി തന്നെ നോക്കുന്നത് കണ്ടു അവൻ അപ്പോൾ ആലോചിച്ചു ഇതിനെ സ്വന്തമാക്കാൻ പറ്റിയിരുന്നെങ്കിൽ കാരണം ഞാൻ ഇതുപോലൊന്ന് ഇതുവരെയും കണ്ടിട്ടില്ല ആ ആഗ്രഹത്തോടെ മടങ്ങിയ അദ്ദേഹം പിന്നീട് വലയായി വന്നു കുറച്ചു ദിവസത്തേക്ക് പക്ഷിയെ വല കൊണ്ട് വീഴിക്കാൻ ശ്രമിച്ചു ഒന്നും സംഭവിച്ചില്ല എന്നിരുന്നാലും ഒരു ദിവസം അത് കെണിയിൽ വീണു അവൻ വളരെ സന്തോഷിച്ചു പക്ഷേ ഇത്രയധികം വിലമതിക്കുന്ന സ്വർണത്തിന്റെ രഹസ്യം ആരെങ്കിലും അറിഞ്ഞാലോ ആരെങ്കിലും അത് മോഷ്ടിച്ചാലോ അറിഞ്ഞാൽ രാജാവ് ശിക്ഷിക്കില്ലേ അദ്ദേഹം പല വിധത്തിൽ ചിന്തിച്ചു രാജാവിന് കൊടുത്താൽ എന്തെങ്കിലും സമ്മാനം കിട്ടാതിരിക്കില്ല ഏതായാലും ഒടുവിൽ കൊട്ടാരത്തിലേക്കുള്ള യാത്രാ മധ്യേ അങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടി അവിടെ എത്തിയ സ്വർണ പക്ഷിയെ രാജാവിന് സമർപ്പിക്കുകയും എല്ലാ വിവരങ്ങളും ധരിപ്പിക്കുകയും ചെയ്തു സമൃദ്ധമായ പക്ഷിയാണെന്ന് തോന്നിയതിനാൽ പക്ഷിയെ നന്നായി പരിപാലിക്കാൻ രാജാവ് തന്റെ ഭൃത്യന്മാരോട് ആവശ്യപ്പെട്ടെങ്കിലും ഉടൻ മന്ത്രി ഇടപെട്ടു അദ്ദേഹത്തിന് ചില സംശയങ്ങളുണ്ടായിരുന്നു അദ്ദേഹം രാജാവിനെ ഉപദേശിച്ചു ഇല്ല യജമാനെ ഇത് വിശ്വസിക്കരുത് പക്ഷി കഷ്ടം സ്വർണമായി മാറുമോ ഒരിക്കലുമില്ല ദയവായി അങ്ങ് ഈ പക്ഷിയെ തിരികെ കൊടുത്താലും രാജാവ് നൽകാൻ വിസമ്മതിച്ചു എന്നിരുന്നാലും അദ്ദേഹം ഉത്തരവിട്ടു ഉടൻ അതിനെ വിട്ടയക്കുക അതനുസരിച്ച് പക്ഷി സ്വതന്ത്രമായി അടുത്തുള്ള മരത്തിലേക്ക് പക്ഷി പറന്നു ചെന്നിരുന്നു പിന്നെ മലമൂത്ര വിസർജനം ചെയ്തു ആ കാഷ്ടം നിലത്ത് വീണയുടനെ സ്വർണമായി മാറി സുവർണ പക്ഷി പറഞ്ഞു ഞാൻ അശ്രദ്ധനായ ഒരു വിട്ടി എന്നെ പിടികൂടിയാൽ മറ്റൊരു വിട്ടി വിടാൻ പറഞ്ഞ മന്ത്രി മറ്റൊരു വിട്ടി ഉപദേശം കേട്ടയുടൻ എന്നെ വിട്ടയക്കാൻ ഉത്തരവിട്ട രാജാവ് വേറൊരു വിട്ടി ഇത് വിട്ടികളുടെ ലോകമാണ് കൂട്ടുകാരെ കഥ ഇഷ്ടമായോ വിട്ടികളുടെ ലോകത്താണ് നമ്മളും താമസിക്കുന്നതല്ലേ അപ്പോ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഒരുമിച്ച് കാണാം താങ്ക് യു ഫോർ വാച്ചിങ്